Hi guys, ellarkku sugalle inna nammal oru breakfast recipe aanu ṭa undakkan pone daily idli dosha puttu ingane alle nammal undakka appo inna variety aayittu oru recipe aanu ṭa undakkan pone adine vendi oru cup pachari eduthu 4 manikkooru kudarthi vechekkanadana adi jar like ittu kodakka vellam kalanjittu vellam illayandu ittu kodakkane அரை கப்பு சிறகிய நாளிகேரம் நாளிகேரத்தின் ஆ பிளாக் பாகொன்னும் எடுத்துட்டில்லாட்ட வைட் மாத்திரம் எடுத்துட்டுள்ள கால் கப்பு அவில் எடுத்து குதர்த்தி வச்சேக்கிறதான அது விட்டு கொடுக்கம் இது அரைக்கானாய்ட்டு நாளிகேர வெள்ளம் எடுத்து 2 டேபிள்ஸ்பூன் பஞ்சசார இட்டு புளிக்கானாய்ட்டு 8 மணிக்கூர் மாட்டி வச்சேக்கிறதான ஈஸ்டின் பகரான இது ஞான் சேர்க்கணும் இது இல்லையாண்டே நீங்கள் ஈஸ்ட் சேர்த்தாலும் மதிட்ட കുറേശ്ശെ ചേർത്ത് നമുക്ക് അരയ്ക്കാം ഒരു കപ്പ് വെള്ളമാണ് എടുത്തേക്കണം വല്ലാണ്ട് ഫൈനല്ല കുറേശ്ശെ തരിതരിയോടുകൂടി അരച്ചെടുക്കണം കുറേശ്ശെ തരിതരിയായിട്ടാണ് കേട്ടോ അരച്ചേക്കണം ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം ഈ കട്ടി വേണം കേട്ടോ ഇഡ്ലി മാവിൻ്റെ കട്ടി വേണം മാവിന് അതനുസരിച്ച് നിങ്ങൾ തേങ്ങാവെള്ളം ചേർക്കാൻ പാടുള്ളൂ ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തതിൽ കാൽ കപ്പ് വെള്ളം ഇതിൽ തന്നെ ഇരിക്കുന്നുണ്ട് ഈ വെള്ളം കളയണ്ട രാവിലെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് വല്ലാണ്ട് കട്ടി തോന്നുകയാണെങ്കിൽ കുറച്ച് നമുക്ക് ആഡ് ചെയ്യാം ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ മതി വല്ലാണ്ട് പുളിച്ചു പോകുന്നില്ല മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം നല്ലോണം മിക്സ് ചെയ്യാം അടച്ച് നമുക്ക് 8 മണിക്കൂർ ഫെർമെൻ്റ് ആവാനായിട്ട് മാറ്റി വെക്കാം മാവ് നമ്മൾ പുളിക്കാൻ വെച്ചിട്ട് 8 മണിക്കൂർ കഴിഞ്ഞു കേട്ടാ നല്ലോണം പുളിച്ചിണ്ട് കേട്ടാ മാവ് ഈസ്റ്റ് പോലെ പൊന്തി അങ്ങോട്ട് പോവില്ല എന്നാലും നല്ലോണം പുളിച്ചിട്ടുണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പിക്ക് ഇത്രമാത്രം പുളിച്ചാൽ മതി മാവ് കാണുമ്പോഴേ അറിയാം നല്ലോണം പതഞ്ഞു വന്നിട്ടുണ്ട് ഈ പാകം വേണട്ട മാവിന് ഇനി ഇത് ലൂസാക്കാൻ പാടില്ല ഇഡ്ലി മാവിൻ്റെ കട്ടി വേണം നമുക്ക് അപ്പം ചുട്ടെടുക്കാം അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉണ്ണിയപ്പക്കല്ലാണ് വെച്ചേക്കണേ അതിലേക്ക് നമുക്ക് ഓരോ സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കാം അതുപോലെ ഇതിൽ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ ഉണ്ണിയപ്പത്തിന് ഒഴിക്കണ പോലെ നിറച്ച് അങ്ങോട്ട് ഒഴിച്ചിട്ടൊന്നുമില്ല അങ്ങനെ ഒഴിക്കേണ്ട ആവശ്യമില്ല കുറേശ്ശെ കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുക്കാം ഞാൻ മാവ് ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നില്ലേ മാവിൻ്റെ തിക്നെസ് എന്തോരണ്ടെന്ന് അതുപോലെ ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ മാവ് ഒരുപാട് പുളിച്ചു പോവുകയാണ് കേട്ടോ അത് കാരണമാണ് നമ്മൾ ഈസ്റ്റ് ചേർക്കാണ്ട് തേങ്ങാവെള്ളം ചേർത്തത് ഈസ്റ്റ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ 8 മണിക്കൂറൊന്നും പുളിക്കാനായിട്ട് വെക്കണ്ട ഒരുപാട് പുളിച്ചു കഴിഞ്ഞാൽ അപ്പം ടേസ്റ്റ് ഉണ്ടാവില്ല ഇനി അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം ഒരു ഭാഗം ആയി ഉണ്ടാവും നമുക്ക് തുറന്ന് നോക്കാം അടിഭാഗം റെഡി ആയി ഉണ്ടാവും നമുക്ക് ഓരോന്നായിട്ട് മാറ്റാം എല്ലാം അപ്പോൾ റെഡിയാക്കി എടുത്തുവിട്ട ഈ അപ്പം എത്ര സോഫ്റ്റാണ് ഞാൻ കാണിച്ചു തരട്ടെ അത്ര സോഫ്റ്റായിരിക്കും കേട്ട എൻ്റെ ഉള്ളു നോക്കാം നമുക്ക് വിഭാഗം പഞ്ഞി പോലെ ഇരിക്കുക കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവും തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിലാണ് സീ യു ബൈ